ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബോക്സ് അൺബോക്സ് ചെയ്യാൻ പോണേ. വേറെ നല്ല ഇതൊരു മൈക്രോവേവ് ആണ് OTGൻ്റെ. അപ്പോൾ നമുക്ക് ഈ ഗ്രില്ല് ബേക്കൊക്കെ ചെയ്യാൻ പറ്റണേ. അപ്പോൾ ഇത് ക്രോമ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ നമ്മൾ ടാറ്റയില്ലേ, ടാറ്റയുടെ അവിടെ തന്നെ ഒരു പ്രൊഡക്റ്റാണ്. അവിടെ കമ്പനി സ്വന്തം കമ്പനിയാണ് കണ്ടായി, ടാറ്റ പ്രൊഡക്റ്റ്. അപ്പോൾ നമുക്ക് ഈ ക്രോമയെന്ന് പറഞ്ഞാൽ കമ്പനിയുടെ ഈ OTG മൈക്രോവേവ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഞാൻ കത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. യെസ്, നമ്മൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇട്ടത് വേറെ ഒന്നുമല്ല, നമുക്കിന്ന് ചിക്കൻ ഗ്രില്ല് ചെയ്ത് നോക്കേണ്ടി വരും. എങ്ങനെയാണ് വർക്ക് ചെയ്യുക, അൽഫാമൊക്കെ രീതിയിലാണ് ഉദ്ദേശിക്കണേ. വർക്ക് ചെയ്യാമെന്നൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും ലൈറ്റ് കുറവാണ്, കാരണം കണ്ടോ. യെസ്, അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടും കൂടി ഓണാക്കിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഈ ബോക്സിൽ നിന്ന് മാറ്റട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്രോവേവ്. ഓക്കെ, കണ്ടോ അതിൻ്റെ ഉള്ളിൽ കണ്ടു. ഇതോടെ ഇരിക്കട്ടെ, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തോ കൂടെ കിട്ടിയിട്ടുണ്ടല്ലോ. ഇതെന്താ സംഭവം? ഇതതിൻ്റെ ആക്സസറീസാണ്. എന്തോ ഒരു പാത്രമൊക്കെ ട്രേ അതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളത്. അതെ, കാണാനൊക്കെ ലുക്കൊക്കെ ഉണ്ട് മൊത്തത്തിൽ. നമുക്ക് ഇതൊന്ന് നോക്കാം എന്താ അതിൻ്റെ ഉള്ളിലുള്ളത്. ഇതെന്തോ സംഭവം എന്നറിയില്ല, നോക്കാം. ഇതിൻ്റെ കൂടെ ഇത് മറ്റേ നമ്മൾ ടിക്കയൊക്കെ വെക്കില്ലേ, ടിക്കയൊക്കെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്ന അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു സംഭവമാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ഇതിൻ്റെ ട്രേയും കാര്യങ്ങളൊക്കെ. നമുക്ക് എല്ലാം ഇതൊന്ന് സെറ്റാക്കിയിട്ട് വേണം. ഗൈസ്, ചെറിയ പണി കിട്ടി. നമ്മുടെ ഈ പവർ പ്ലഗ് ഇവിടെ കയറില്ല, ചെറുതാ കൊണ്ടാ. ഇപ്പോൾ എക്സ്റ്റൻഷൻ മേടിക്കണം പോയതിന്. ഞാൻ സാധനം മേടിച്ചിട്ടില്ല ഞാൻ. അപ്പോൾ അത് മേടിക്കാൻ പോകണം. ഗായ്സ്, നമുക്കിത് ഇതാ കിട്ടിയത്. കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സംഭവം ഓണായി കണ്ടോ. ഓക്കെ, നമുക്കൊന്ന് ചിക്കൻ സെറ്റാക്കി എടുക്കാം. ഗായ്സ്, ഇപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മളിങ്ങനെ കട്ടൊക്കെ ചെയ്തൊരു ഏകദേശം 8 പീസിൻ്റെ രീതിയിലാണ് കട്ട് ചെയ്തേക്കണം. നമ്മളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മസാല നമ്മളിപ്പോൾ അൽഫാമല്ല, ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച സംഭവം ആ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ചിക്കൻ ഏകദേശം ഒരു അരമണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെക്കണം, ഫ്രിഡ്ജിൽ വെക്കണം. നമ്മൾ ഈ മസാലയൊക്കെ എന്താണെന്ന് പറയാത്ത വേറെ ഒന്നല്ല, നമ്മൾ ജസ്റ്റ് ഈ ഓവൻ്റെ ഒരു റിവ്യൂ പോലെ ചെയ്യാൻ വേണ്ടിയാണ് മസാല. നമുക്കിത് ഇത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് നല്ലതാണെങ്കിൽ അതിൻ്റെ ഒരു റിവ്യൂ അല്ലെങ്കിൽ റെസിപ്പി വീഡിയോ ഒക്കെ ചെയ്യണമല്ലോ ഇടാൻ. നമുക്ക് ഈ ഓവൻ എങ്ങനെയാണ് സംഭവം സെറ്റപ്പ് ആണെന്ന് നോക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ സെറ്റാക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുള്ളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം. നോക്കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാം ഈ സാധനം. ഫ്രീസറിൽ വെക്കാൻ മണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ മതിയോ? ഫ്രീസറിൽ വെക്കാം, അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ സെറ്റ് ആയിക്കോളും. ഓക്കെ, അടക്കാൻ പറ്റുള്ള അതൊക്കെ ഊരി കണ്ടോ, ലൈറ്റില്ല തോന്നി. ഗൈസ്, അപ്പോൾ നമ്മളിത് ചിക്കൻ നൈസായിട്ട് ഓയിൽ ഒക്കെ ഒന്ന് പെരുത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 3/4 മണിക്കൂർ മേലെ ഇപ്പോൾ വെച്ചിട്ട് ഫ്രിഡ്ജിൽ. നമുക്കിനി നമ്മുടെ നമുക്ക് ഈ സംഭവം ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. 10 മിനിറ്റത്തേക്കല്ലേ പ്രീ ഹീറ്റ് ചെയ്യണ്ടേ? ടെമ്പറേച്ചർ 230 വരെ മീനുള്ളത്. 230 ഫുൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ
മേലും താഴെയും കോയിൽ. ഇത് താഴെ മാത്രം, നടുക്കത്തല്ലേ ഇത് ഫാൻ. ഇതിപ്പോ നടുക്കത്തെ ഫാനും കൂടി ഉള്ളതാ. അതിന്റെ താഴെ നോക്കേ, അതിന്റെ രണ്ടെണ്ണം ഹീറ്റ് ആവണം മാത്രം. അത് വെച്ചോ? ആ വെച്ചിട്ടുണ്ട്. നമുക്ക് പ്രീ ഹീറ്റ് ആവട്ടെ. അതെ ഗായ്സ്, നമ്മുടെ ഓവൻ പ്രീ ഹീറ്റ് ആയി. ഞാൻ പുറത്തേക്ക് എടുക്കാം. ഓക്കെ, ഇട്ടോ? ഇല്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്. എന്നാ ചിക്കൻ ഇട്ടോ. നമ്മളിത് അങ്ങനെ സാധനം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വെക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 30 മിനിറ്റ് ഫുൾ ടെമ്പറേച്ചർ തരാം. കാരണം ഗ്രില്ലൊക്കെ ഫുൾ ടെമ്പറേച്ചറിലാണ് വെക്കണ്ടേ. അപ്പോൾ നമ്മുടെ അടിയിലത്തെയും മേളിലത്തെയും 2 കോയിലുണ്ട്, അത് ചൂടായി സെറ്റായി വരും. ഞാനിത് പറഞ്ഞെന്നുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റിയ സംഭവം. അപ്പോൾ എന്തായാലും അത് റെഡി ആവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാൻ. ഗായ്സ്, നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. കാരണം ഈ ട്രേ വെച്ചോണ്ടാന്ന് തോന്നുന്നു അടിയിൽ അത്രയും അങ്ങോട്ട് ഇത് വെന്തിട്ടുള്ളൂ. മറിച്ചിട്ടിട്ട് ഒരു അരമണിക്കൂറും കൂടി വെച്ച് നോക്കാം, സെറ്റ് ആവുമോ നമുക്ക്. ഓക്കെ, നമുക്ക് വെച്ചിട്ട് കാണാം. ഗായ്സ്, ഇപ്പോൾ ഇതേ 10 മിനിറ്റും കൂടി സെറ്റ് ആയിട്ടുണ്ടാവും. കാരണം നമുക്കൊരു മണ്ടത്തിന് പറ്റി ട്രേ വെക്കണ്ടായിരുന്നു അടിയിൽ. അത് ഞാൻ വേസ്റ്റൊക്കെ വരുമ്പോൾ അതിനടിയിലൊരു ബട്ടർ പേപ്പറും ഈ ഏറ്റവും അടിയിലൊരു ട്രേ ഉണ്ട്, അതിൽ വെച്ചാൽ മതിയായിരുന്നു. അതിപ്പോൾ പോട്ടെ, കുഴപ്പമില്ല. അത് കരിയുന്നുണ്ട് കിടന്ന്, അത് നല്ലോണം ക്ലീൻ ചെയ്തെടുക്കണം, പാടായിരിക്കും. പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, ചിക്കൻ വെന്തിട്ടുണ്ട്. എന്നാലും ഒരു 10 മിനിറ്റ് കൂടി മസാലയൊക്കെ സെറ്റ് ആവണം. കാരണം നമ്മൾ 10-20 മിനിറ്റ് വെച്ചിട്ടുള്ളൂ മസാലയൊക്കെ സെറ്റ് ആവാൻ, അരമണിക്കൂർ വെച്ചിട്ടുള്ളൂ. നമ്മൾ ജസ്റ്റ് ലിവർ ഒന്ന് കഴിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ നൈസായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഒരു 10 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാം, അത് കഴിച്ചു നോക്കാം. അങ്ങനെ കേട്ടോ, മയോണൈസ് ഉണ്ടാക്കുന്നുണ്ട്. യെസ് ഗായ്സ്, അപ്പോൾ പുകയൊക്കെ ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്കൊന്ന് സെറ്റ് ആയിട്ടുണ്ട്. യെസ്, അപ്പോൾ ഇതേ നമ്മുടെ സാധനം സെറ്റായി. എന്നാലും ഓഫ് ചെയ്യാം. പൊളി അടിപൊളിയായിട്ടുണ്ട്. അതെന്തായാലും ഇതെടുത്ത് മാറ്റി വെക്കോളൂ. അതേ കാര്യം നമ്മൾ മൊത്തം എടുത്തു, നല്ല കോലോട്ടുണ്ടത്, എന്തായാലും ക്ലീൻ ചെയ്യണം. അതെ, നമ്മുടെ ചിക്കൻ്റെ ഇതാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി ചെറുതായിട്ടൊന്ന്. സംഭവം കൊള്ളാം, മയോണൈസ് ഉണ്ടാക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയട്ടെ. ഞാൻ മിനിച്ചട്ടിലെ മുക്കിയതിൻ്റെ ഒരു പാടായി കാണണേ. സംഭവം അടിപൊളിയാണ്, കാര്യം കൊള്ളാം. മയോണൈസ് ഉണ്ടാക്കിയിട്ട് ഒന്നുകൂടി ടേസ്റ്റ് കാണിച്ചു തരാം. ഗായ്സ്, ഞാൻ നമ്മുടെ ചിക്കൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ലെഗ് എടുത്ത് പിന്നെ ഒരു ഈ പീസ് കൊടുക്കാം. ഇത് നമ്മുടെ മയോണൈസ് വണ്ണം വെച്ച് ഇതാവും, എന്നാലും ചുമ്മാ കുറച്ച് ഒരു ഫണ്ടിന് വേണ്ടി കഴിക്കുന്നതല്ലേ. ഇതൊക്കെ എത്തിയിട്ട് മതി, എനിക്കിത് അത്ര ഒരു ഇഷ്ടമല്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. ഈ പീസ് കഴിച്ചിട്ട് ലെഗ് ലാസ്റ്റ് കഴിക്കുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കുള്ളൂ. ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന 2 ദിവസം കഴിയണ്ട. കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ ആ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഓവനിൽ അത് യൂസ് ചെയ്തിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളെ മാരിനേറ്റ് ചെയ്തതിൻ്റെ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ അരമണിക്കൂർ വെച്ചുള്ളൂ, അതാണ് മെയിൻ ഒരു കാരണം. അപ്പോൾ നമുക്ക് അടുത്ത ഷോർട്സും വീഡിയോസൊക്കെ ആയിട്ട് ഉടനെ എന്ന് പറയാനില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ വരാം. അങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇടാൻ പറ്റുള്ളൂ ഇതുവരെ. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. ബൈ.